Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ലൈവ് കൃഷ്ണ. ലൈവ് വന്നിട്ടില്ലേ നോക്കൂ. ഹരേ കൃഷ്ണജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടോ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമ്മള് ശ്ലോകം 14-ലാണ്. ഇനി അടുത്ത അവതാരം എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. ഋഷിഭിർയാജിതോ ഭേജേ നവമം പാർത്ഥിവം വപുഃ. തേനായം സ ഉഷത്തമഃ. അതായത് ഈ വാക്കുകൾ വായിക്കണം. ഋഷിമാരാൽ പ്രാർത്ഥിക്കയാൽ ഭൂമിയുടെ തന്നെ കർത്താവ് ഭൂമിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അല്ലയോ വഴിയെ അയം ഈ സഹ അദ്ദേഹം ഉഷത്തമ മനോഹരമായി ആകർഷിക്കുന്ന. ഈ വാക്കുകൾ നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ശ്ലോകത്തിന്റെ അർത്ഥം കുറച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. വിവർത്തനം ശിലാപ്രപാദിക്ക് ജയ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 9ാമത്തെ നവമാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 എന്നാണ് അർത്ഥം. 9ാമത്തെ അവതാരമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അല്ലയോ ബ്രാഹ്മണരെ, ഋഷിമാരുടെ പ്രാർത്ഥനയാൽ 9ാമത്തെ അവതാരത്തിൽ നിലത്തിൽ കൃഷി ചെയ്ത നിരവധി ഉൽപ്പന്നങ്ങൾ വിളയിച്ച ഒരു രാജാവിന്റെ, ഒരു മിനിറ്റ് കാണാൻ സാധിക്കുന്നുണ്ടോ? മാറിയോ? പേജ് മാറിയോ? 17 അല്ലേ? ഓക്കെ, സോറി, 14 അല്ലേ നമ്മൾ നോക്കിയിരുന്നത്? 14. അതെ മാതാജി. 14. അപ്പൊ ഇതാണ് അല്ലെ, പൃഥു രാജാവിന്റെയാണ്. അവതാരത്തിൽ നിലത്തിൽ കൃഷി ചെയ്ത നിരവധി ഉൽപ്പന്നങ്ങൾ വിളയിച്ച ഒരു രാജാവിന്റെ രൂപം ഭഗവാൻ സ്വീകരിച്ചു. അക്കാരണത്താൽ ഭൂമി മനോഹരവും ആകർഷകവുമായി തീരുന്നു. പൃഥു മഹാരാജാവ് ആണ് ഇതിൽ പറയുന്നത്. പൃഥു മഹാരാജാവിന്റെ പ്രത്യേകത എന്തായിരുന്നുണ്ടെങ്കിൽ, പൃഥു മഹാരാജാവ് ജനിച്ചത് വളരെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാരാജാവിന്റെ മകന്, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, സുനീതി എന്നാണ് ഭാര്യയുടെ പേരുണ്ടായിരുന്നത്. അപ്പോ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇത് ഒരു പായസം കൊടുക്കും, ഇത് കഴിച്ച ഭാര്യയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ
ഉണ്ടാകുന്ന മകൻ എന്ന് പറയുന്നത് അത്രയും എല്ലാ ചീത്ത ഗുണങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അസുര സ്വഭാവത്തിലുള്ള ഒരു മകനാണ് ഈ അംഗമഹാരാജാവിന് ജനിക്കുന്നത്. പേര് വേണ എന്നാണ്. പൃഥു മഹാരാജാവിന്റെ അച്ഛനാണ് കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. പൃഥു മഹാരാജാവിന്റെ ആഗമനത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവായ മുൻ രാജാവിന്റെ ദുഷിച്ച ജീവിതം നിമിത്തം ദുർഭരണം എന്ന മഹാനാശമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെയാണെങ്കിൽ വേണാന്ന് പറഞ്ഞ അവരാണെങ്കിൽ ഓവർ അഹങ്കാരമായിരുന്നു ആ രാജാവിന്. എല്ലാ ചീത്ത ഗുണങ്ങളും, എല്ലാവരെയും ഉപദ്രവിക്കുക, അതുപോലെ തന്നെ ആർക്കും ഒരു ധർമ്മം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. അതുപോലെ തന്നെ ഇപ്പൊ ഹിരണ്യകശിപുവിന്റെ മാതിരി തന്നെയാണ് വേണ. എല്ലാവരും പൂജിക്കേണ്ടത് ആരെയാണ്? വേണ. ഞാനാണ് ഭഗവാന്റെ പ്രതിനിധി, എന്നെ പൂജിക്കണം എന്നുള്ളതായിരുന്നു വേണയുടെ നിയമം എന്നുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഒരുപാട് അയാളെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഓടി ഒളിക്കുന്ന അവസ്ഥയിലെത്തി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതിൽ സങ്കടം വന്നിട്ട് തനിക്ക് ഇങ്ങനെ ഒരു മകനാണല്ലോ ഉണ്ടായത് എന്നുള്ള സങ്കടത്തില് വേണയുടെ അച്ഛൻ അംഗമഹാരാജാവ് വാനപ്രസ്ഥത്തിന് പോവാണ്, അതായത് സന്യാസത്തിന് പോവുകയാണ്. അപ്പൊ പിന്നെ ആരാണ്? മകനാണ് രാജ്യം ഭരിക്കേണ്ടത് അല്ലെ. അപ്പൊ സുനീതി സമ്മതിക്കും മകനെ ഭരിക്കാനായിട്ട്. പക്ഷെ അവിടെയുള്ള മന്ത്രിമാരൊക്കെ പറയും ഇയാളെ രാജാവാക്കാൻ പറ്റില്ല, കാരണം അത്രയും ചീത്ത ഗുണങ്ങളാണ് അയാൾക്കുള്ളതെന്ന്. പക്ഷെ അതെല്ലാം കടന്നുകൊണ്ട് വേണ രാജാവാക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ അവതാരത്തിന് അപ്പൊ ദിഷണാശാലികളായ ജനങ്ങൾ, ഋഷികളും ബ്രാഹ്മണരും ഭഗവാന്റെ അവതാരത്തിനായി പ്രാർത്ഥിച്ചു. അപ്പൊ എന്ത് ചെയ്തു? എല്ലാ ആൾക്കാരും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഒരു അവതാരം വരണം, ഇതിൽ നിന്ന് ഒരു മോചനം വേണം എന്ന് പ്രാർത്ഥിച്ചു. മുൻ രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്തു. ധർമ്മിഷ്ഠനായിരുന്ന പ്രജകളുടെ എല്ലാവിധത്തിലുള്ള ക്ഷേമവും നോക്കി നടത്തുക എന്നത് രാജാവിന്റെ കർത്തവ്യമാകുന്നു. തന്റെ കർത്തവ്യ നിർവഹണത്തിൽ രാജാവിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഉപേക്ഷ എപ്പോഴെങ്കിലും ഉണ്ടായാൽ ദിഷണാശാലികളായ ജനവിഭാഗം അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കേണ്ടതാണ്. ഇപ്പൊ നമ്മളുടെ അവിടെ ഉണ്ടല്ലേ ഏതെങ്കിലും ഭരണം, ഇപ്പൊ പൊളിറ്റിക്കൽ റീസൺസിലാണ് അധികവും നടക്കുക. എന്നാലും ഒരു നല്ല ഭരണമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ താഴെ ഇറക്കാനായിട്ട് എല്ലാവർക്കും ശ്രമിക്കാം, ഓപ്പോസിറ്റുള്ള പാർട്ടിക്ക് ശ്രമിക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അന്നത്തെ ഇതും അങ്ങനെ തന്നെയായിരുന്നു. എന്താണ്? രാജാവ് പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ അവിടെ നിന്ന് മാറ്റാനുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പൊ അവരെന്താണ് എല്ലാം ഋഷിമാരും. അപ്പൊ അന്നെന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് ആ ഒരു വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാലമാണ് അല്ലെ. അപ്പൊ ക്ഷത്രിയര്, ബ്രാഹ്മണരാണ് ഉപദേഷ്ടാക്കള്, മുനിമാരും ഋഷിമാരും എല്ലാം. അപ്പൊ അവരെല്ലാവരും പുച്ഛിക്കുന്ന ഒരു സ്വഭാവമാണ് വേണയ്ക്ക് ഉണ്ടായിരുന്നത്. അതിന് വേണ എന്താ പറഞ്ഞിരുന്നത്? അദ്ദേഹമാണ് ഭരണാധികാരി എന്നുള്ള ലെവലിലാണ്. അപ്പൊ എല്ലാ രാജാക്കന്മാരും മുനികളും ഋഷിമാരും അദ്ദേഹത്തെ ശപിക്കുകയാണ്. എന്താണ്? അയാളെ ആ സ്ഥാനത്ത് നിന്ന് ഇറക്കണം എന്നുള്ളതുകൊണ്ട്. അന്നെന്ന് പറയുമ്പോൾ മുനിമാരുടെ ശാപത്തിനൊക്കെ വളരെയധികം ഫലം ഉണ്ടായിരുന്നു. അങ്ങനെ വേണ മരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അവർ കൊല്ലപ്പെടുക എന്നുള്ള മറ്റുള്ളവരുടെ ശാപം കാരണം കൊണ്ട് മരിക്കുകയാണ് ഉണ്ടാവുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുക? എന്നിട്ട് അപ്പൊ എന്തുണ്ടാവും? ഈ വേണയുടെ ശരീരം സുനീതി എന്ന് പറയുന്ന അന്നത്തെ അവര് പോലും അത്രയും എലിവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവര് മന്ത്രങ്ങളൊക്കെ ചൊല്ലി ആ ശരീരത്തിന് നശിക്കാണ്ട് സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു രാജാധികാരി വരണം അല്ലെ, അവർക്ക് മക്കളില്ലല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? മുനിമാരും ഋഷിമാരും എന്താ ചെയ്യുന്നത്? ആ വേണയുടെ ദേഹത്തിനെ കടയുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്, മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട്. അപ്പൊ ആദ്യം നമ്മളുടെ തൊടയാണ് കടയുന്നത്. അപ്പോ അതിലത്തെ ആ വേണയുടെ എല്ലാ ദുർഗുണങ്ങളോടും കൂടിയിട്ടുള്ള എല്ലാ ചീത്ത സ്വഭാവങ്ങളും ആവാഹിച്ചുകൊണ്ട് ഒരു അസുര രൂപത്തില് ഒരു ജീവി പ്രത്യക്ഷപ്പെടാണ്, കുള്ളനായിട്ട്, അതായത് ഹൈറ്റ് ഒക്കെ കുറഞ്ഞ് രാക്ഷസ രൂപത്തില്. അതുകൊണ്ടാണ് അയാളെയാണ് നിഷാദൻ എന്ന് പറയുന്നത്. എല്ലാ ചീത്ത ഗുണങ്ങളും അത് കഴിഞ്ഞിട്ട് നിഷാദന്റെ അതിലെ എല്ലാ ചീത്ത ഗുണങ്ങളും പോയി അല്ലേ. അതിനുശേഷം വീണ്ടും അവര് ഇതേമാതിരി മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണയുടെ ശരീരം കടഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് കൈകളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടതാണ് പൃഥു മഹാരാജാവ്. അത് ഭഗവാന്റെ അവതാരമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ എങ്കിലും അപ്പൊ അദ്ദേഹത്തിന്റെ ഇതെന്താണ്? അപ്പൊ അങ്ങനെ പൃഥു ജനിച്ചു കഴിഞ്ഞ രാജാവായി, ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പൊ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒരു ധർമ്മവും നടന്നിരുന്നില്ല അല്ലെ. അവിടെ എല്ലാ ധർമ്മത്തിനെതിരായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ യജ്ഞങ്ങൾ നടന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇത് എന്താണ്? മഴ പെയ്യിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് മഴ പെയ്തിട്ട് വേണം ധാന്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ. അപ്പൊ യജ്ഞങ്ങൾ കൊണ്ട് സന്തോഷിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ദേവതകളെ ഏതും ഉത്പാദിപ്പിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ ചെയ്തത്? ഭൂമിദേവി എല്ലാ ധാന്യങ്ങളും എല്ലാതും ഒളിപ്പിച്ചു വെച്ചു. അപ്പൊ ബാരൻ ലാൻഡ് ആയിരുന്നു എന്നാ പറയുന്നത്. ഒരു ചെടികളില്ല, മരങ്ങളില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പൃഥു ജനിച്ചു വരുന്നത്, രാജാവായിട്ട് വരുന്നത്. അപ്പൊ എന്നിട്ട് പൃഥു മഹാരാജാവ് ഭൂമിയെ പിന്തുടരുകയാണ്, ഓടിക്കുകയാണ് പിന്നാലെ, ചോയ്സ് ആണ്. അപ്പോ ഒരു പശുവിന്റെ രൂപത്തില് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവസാനം ഭൂമിയെ പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഭൂമിദേവി ശരണം പ്രാപിക്കുകയാണ് പൃഥുവിന്റെ അടുത്ത്. എന്നിട്ട് അപ്പൊ പൃഥുവിനോട് പറയുകയാണ്, ഞങ്ങളൊന്നും മര്യാദയ്ക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഇതിനു മുമ്പ് അത്രയും ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭൂമിദേവി എല്ലാ ധാന്യങ്ങളും ഉത്പാദിപ്പിക്കുകയാണ്, കറന്നെടുത്തു എന്നാണ് പറയുന്നത്. ഇതാണ്
സ്വയംഭുവ മനുരെ ആ ഒരു രൂപത്തിൽ അങ്ങനെയാണ് ഒരു പശുവിനെ കറന്നെടുക്കുന്ന പോലെ ഈ സീഡുകൾ. പിന്നെ അങ്ങനെ ഭൂമി വന്നു കഴിഞ്ഞിട്ട് നമ്മളെ ഫലഭൂയിഷ്ടായി വേണം അത്രയും. അപ്പൊ പൃഥു മഹാരാജാവിന് ഏറ്റവും കൂടുതൽ നമ്മൾ പറയാൻ എന്താണെന്നുണ്ടെങ്കിൽ ഇത്രയും സമൃദ്ധമായിട്ടുള്ള ഒരു രാജ്യം ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. എപ്പോഴും പൃഥു മഹാരാജാവിനെയാണ് പറയുക ഏറ്റവും നല്ല രാജാവായിട്ട്, എല്ലാവരെയും സന്തോഷിപ്പിച്ചു വെച്ചുകൊണ്ട് എല്ലാ ധാന്യങ്ങളും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു പൃഥ്വിരാജാവിന്റെ എന്നാണ് പറയുന്നത് കേട്ടോ. എങ്കിൽ പൊതുജന ക്ഷേമാർത്ഥമുള്ള കൂടുതൽ പ്രധാനമായ കർത്തവ്യങ്ങൾ ഉള്ളതായാൽ ദക്ഷിണാശാലി ഗണത്തിലുള്ളവർ സിംഹാസനം കൈയാളുകയില്ല. അപ്പൊ രാജാവ് കർത്തവ്യ നിർവഹണത്തിന് രാജാവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉപേക്ഷ ഉണ്ടായി കഴിഞ്ഞാൽ അയാളെ സ്ഥാനഭ്രഷ്ടനാക്കണം എന്നാണ് പറയുന്നത്. രാജസിംഹാസനം ഏറ്റെടുക്കുന്നതിന് പകരം അവർ ഭഗവത് അവതാരത്തിനായി പ്രാർത്ഥിച്ചു. അപ്പൊ എന്താണ് അവര് പ്രാർത്ഥിച്ചത്? ഒരു രാജാവിനെ പറയുന്നതല്ല, അപ്പൊ വേണമെന്ന് പറഞ്ഞതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയത് തന്നെയാണ്. അത്രയും ഒരു ദുർഗുണനായിട്ടുള്ള രാജാവായിരുന്നു അല്ലെ. അതുകൊണ്ട് അവിടുത്തെ ഋഷിമാരും മുനിമാരും ആര് വരാനാണ്? ഭഗവാനെ തന്നെ അവതാരം എടുക്കാനാണ് പ്രാർത്ഥിച്ചത്. എന്നിട്ടോ അങ്ങനെ ഭഗവാൻ മഹാരാജാവ് പൃഥുവായെ ആവർഭിച്ചു. യഥാർത്ഥ ദക്ഷിണാശാലികൾ അഥവാ യോഗ്യരായ ബ്രാഹ്മണർ ഒരിക്കലും രാഷ്ട്രീയ പദവികൾ മോഹിക്കാറില്ല. പൃഥു മഹാരാജാവ് നിരവധി ഉൽപ്പന്നങ്ങൾ ഭൂമിയിൽ നിന്നും ഖനനം ചെയ്തെടുത്തു. അപ്രകാരം അങ്ങനെ ഒരു നല്ല രാജാവിനെ ലഭിച്ചതിൽ പ്രജകൾ സന്തുഷ്ടരായി എന്ന് മാത്രമല്ല ഭൂമിയും ആകെ കാണുവാൻ മനോഹരവും ആകർഷകവുമായി തീർന്നു. ആ സമയത്താണ് ഏറ്റവും ഭംഗിയുണ്ടായിരുന്നത് ഭൂമിയെ കാണാൻ എന്നുള്ളതാണ്. അപ്പൊ ഭൂമിദേവി തന്നെ എല്ലാം സറണ്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. അതിനുശേഷം അത്രയും നല്ലൊരു രാജ്യഭരണമായിരുന്നു പൃഥുവിന്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളും എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളെ ഭൂമിയെ നശിപ്പിക്കുകയല്ല വേണ്ടത്, നമ്മൾ പ്രിസർവ് ചെയ്യണം. അപ്പം നമ്മൾ ഒരാളെ സന്തോഷിപ്പിച്ചാലാണ് അവർ സന്തോഷിച്ച് നമ്മൾക്ക് എല്ലാം തരുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ അതിനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. അപ്പോൾ നമ്മളുടെ ഈ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് പൃഥു മഹാരാജാവിന്റെ ലൈഫിൽ കൂടി നമ്മൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം 15. രൂപം സജഗൃഹേ മാസ്യം ചക്ഷുഷോദതി സംപ്ലവേ. റിപ്പീറ്റ് ചെയ്തോളൂ. രൂപം സജഗൃഹേ മാത്സ്യം ചക്ഷുഷോദതി സംപ്ലവേ. നാവ്യാരോപ്യമഹീമയ്യാം പാദൗ മനും. ആരോഗ്യ വഹിച്ചുകൊണ്ട് മഹീപൃഥ്വി മയ്യ അപാത് സംരക്ഷിച്ചു. വൈവസ്വത മനു മാനവ പിതാവായ മനു. അപ്പൊ എന്താ വിവർത്തനം? ശ്രീല പ്രപാദിക്ക് ജയ്. ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷമുള്ള സമ്പൂർണ്ണ പ്രളയത്തിൽ സമഗ്ര ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോൾ ഭഗവാൻ മത്സ്യരൂപം സ്വീകരിക്കുകയും വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി പരിരക്ഷിക്കുകയും ചെയ്തു. അപ്പൊ അത് മത്സ്യാവതാരാണ് പറയുന്നത്. അപ്പൊ എന്താണ് ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷമാണ് എന്താണ് സമ്പൂർണ്ണ പ്രളയം പറയുന്നുണ്ട് അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മ മരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? സമ്പൂർണ്ണ പ്രളയം ഉണ്ടാവും. അപ്പൊ എല്ലാം വെള്ളത്തിന്റെ അടിയിൽ പോവും. വെള്ളത്തിന്റെ അടിയിൽ പോവാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉദരത്തിലേക്ക് പോകുന്ന മാതിരിയാണ് വിശ്വരൂപത്തിന്റെ. അപ്പോ എന്താ ഉണ്ടാവുന്നത്? അപ്പൊ എല്ലാ ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോ വൈവസ്വത മനു, അടുത്തത് വരാൻ പോകുന്നത് വൈവസ്വത മനുവാണ്. അപ്പൊ മനുവാണ് അടുത്ത മനുവായിട്ട്, അടുത്ത സൃഷ്ടിയുടെ സമയത്ത് മനുവായിട്ട് ഇരിക്കേണ്ടത്. അതായത് മനുഷ്യകുലത്തിന്റെ തന്നെ രാജാവ് എന്നുള്ളത്, എല്ലാത്തിനും അധിപതി എന്നുള്ള ലെവലിലാണ് മനുവിനെ നമ്മൾ സാധാരണ പറയുക. നമ്മൾ ഇപ്പൊ ഉള്ളത് വൈവസ്വത മനുവിന്റെ കാലത്തിലാണ് കേട്ടോ. അപ്പൊ ആ വൈവസ്വത മനുവിനെ രക്ഷിക്കാനായിട്ട് എന്തായിട്ട് വന്നു? ഭഗവാൻ മത്സ്യരൂപത്തിൽ വന്നുകൊണ്ട് ഒരു വഞ്ചിയിലാക്കിയിട്ട് വൈവസ്വത മനുവിനെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം: ഓരോ മനുവിന്റെയും മാറ്റത്തിന് ശേഷവും എപ്പോഴും ഉന്മൂലനം സംഭവിക്കുന്നില്ലെന്ന് ഭാഗവതത്തിന്റെ മൂലവ്യാഖ്യാതാവായ ശ്രീപാദ ശ്രീധരസ്വാമി അഭിപ്രായപ്പെടുന്നു. എങ്കിലും ചാക്ഷുഷ മനുവിന്റെ കാലത്തിന് ശേഷം സംഭവിച്ച ഈ പ്രളയം മാതാജി മ്യൂട്ടിലാണ്. സൗണ്ടില്ല. ഹരേ കൃഷ്ണ. എപ്പോഴും മുമ്പേ തൊട്ട് എപ്പോഴാണത് മ്യൂട്ടിലായതെന്ന് അറിയണില്ല കേട്ടോ. ഹരേ കൃഷ്ണ. അല്ല മതി, ഇപ്പഴും 1 സെക്കൻഡ് ആയതുകൊണ്ടെന്ന് അപ്പൊ നമുക്ക് വിവർത്തനം തൊട്ട് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഏതായാലും നെറ്റ് പോയോന്ന് അറിയില്ല, എനിക്ക് ഹോസ്റ്റ് എന്ന് വരുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, 1 മിനിറ്റ്. ഇല്ല, കറക്റ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. ഓക്കെ. അപ്പൊ ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷമുള്ള സമ്പൂർണ്ണ പ്രളയത്തിൽ സമഗ്ര ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോൾ ഭഗവാൻ മത്സ്യരൂപം
സ്വീകരിക്കുകയും വൈവസ്വത മനുവിനെ സഞ്ചിയിലാക്കി പരീക്ഷിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്, ചാക്ഷുഷ മനുവിന്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സമ്പൂർണ്ണ പ്രളയമാണ് നടന്നത്. അപ്പൊ ആ പ്രളയ സമയത്ത് എല്ലാം ഉള്ളിൽ പോയ സമയത്ത് അടുത്ത മനു എന്ന് പറയുന്നത് വൈവസ്വത മനു. അപ്പൊ നമ്മളുടെയാണ് കേട്ടോ, നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് വൈവസ്വത മനുവിന്റെ കാലമാണ്. അപ്പൊ ഈ വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കിയിട്ട് പരിരക്ഷിച്ചു. അതിന് വേണ്ടിയിട്ട് മത്സ്യ അവതാരം എടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഓരോ മനുവിന്റെ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാലും സമ്പൂർണ്ണ പ്രളയം ഉണ്ടാവണമെന്നില്ല. പക്ഷെ ചാക്ഷുഷ മനുവിന്റെ കാലത്തിന് ശേഷമാണ് ഈ സത്യവ്രതന് ചില അത്ഭുതങ്ങൾ കാട്ടിക്കൊടുക്കാനായി ഉണ്ടായതായി എന്ന് പറയപ്പെടുന്നു. എന്നാൽ വിഷ്ണു ധർമ്മോത്തരം, മാർക്കാണ്ഡേയ പുരാണം, ഹരിവംശ തുടങ്ങിയവ ആധികാരിക ധർമ്മശാസ്ത്രങ്ങളിൽ നിന്ന് കൃത്യമായ തെളിവ് നൽകി ഓരോ മനുവിന് ശേഷവും സദാ പ്രളയം സംഭവിക്കുന്നു എന്ന് ശ്രീല ജീവഗോസ്വാമി പ്രസ്താവിക്കുന്നു. അപ്പൊ പല പുസ്തകത്തിലെ പല മാതിരിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പൊതുവെ പറയുന്നത് എന്താണ്, ഓരോ മനുവിന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ 14 മനുക്കളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഉണ്ടാവുക. പക്ഷെ ഓരോ മനുവിന്റെ കാലം കഴിയുമ്പോഴും പ്രളയം സംഭവിക്കുന്നുണ്ട് എന്ന് ജീവ ഗോസ്വാമി പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ശ്രീല ജീവ ഗോസ്വാമിയെ പിന്താങ്ങുകയും ഓരോ മനുവിന് ശേഷമുള്ള ഈ പ്രളയത്തെക്കുറിച്ച് ഭഗവത് ആമൃതത്തിൽ നിന്ന് ഉദ്ധരണികൾ നൽകുകയും ചെയ്യുന്നു. ഇതിനു പുറമെ ഭഗവത് ഭക്തനായ സത്യവ്രതനോട് പ്രത്യേക പ്രീതി കാട്ടാനായി ഈ പ്രത്യേക കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം അവതാരം എടുത്തു. അപ്പൊ സത്യവ്രതനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് മത്സ്യാവതാരമായിട്ട് വന്നതെന്നാണ് പറയുന്നത്. ആദ്യം ഒരു ചെറിയ മത്സ്യമായിട്ട് പിന്നെ വലുതായി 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 വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ശ്ലോകം 16. സുരാസുരാണാമുദതിം മദ്നതാം മന്ദരാചലം ദദ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. സുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവികത, ദേവന്മാര് എന്നുള്ളതാണ് കേട്ടോ അർത്ഥം. അസുരന്മാരെന്ന് പറഞ്ഞാൽ അസുരന്മാര് അറിയാലോ. അപ്പോ സുര ആസ്തികർ, അസുരാണാം നാസ്തികരുടെ ഉദതിം സാഗരത്തിൽ, മദ്നതാം കടയുക, മന്ദരാചലം എന്ന പർവ്വതം ഇതെല്ലാവർക്കും അറിയണതല്ലേ, പാലാഴി മദനം, ദദ്രേ താങ്ങി നിർത്തുക, കമഠ കൂർമ്മം, രൂപേണ രൂപത്തിൽ, പൃഷ്ഠേ പുറം തോട്, ഏകാദശി ശ്രേണിയിലെ 11ാമത്, വിഭു ശ്രേഷ്ഠം. അപ്പൊ നമ്മള് ഇപ്പൊ ആദ്യം നമ്മൾ ഏറ്റവും ആദ്യം പറയുന്നത് നമ്മള് വാമനാവതാരമാണ് രണ്ടാമത്തെ അല്ലെ. പിന്നെ ആണ് ഇപ്പൊ മത്സ്യാവതാരം. നമ്മൾ ദശാവതാരത്തിൽ പൊതുവെ നമ്മൾ പറയുമ്പോൾ മത്സ്യാവതാരം തൊട്ടാണ് തുടങ്ങുക. പക്ഷെ ആദ്യം ഉണ്ടായത് വാമനാവതാരമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മത്സ്യാവതാരം നമ്മൾ പറഞ്ഞു അല്ലെ, എങ്ങനെയാണ് സത്യവ്രതനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്ത അവതാരമാണ് കൂർമാവതാരം. കൂർമാവതാരം എങ്ങനെയാണ് വന്നത്? അപ്പൊ വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മരൂപം എടുക്കുകയും പ്രപഞ്ചത്തിലെ സുരാസുരന്മാർ കടകോലായി ഉപയോഗിച്ച മന്ദരപർവ്വതത്തിന് ആധാരമായി തന്റെ പുറംതോടിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഭാവാർത്ഥം: അമൃതപാനം ചെയ്ത് അമൃത്യരാകുവാൻ ഒരിക്കൽ ആസ്തികരും നാസ്തികരും ചേർന്ന് അമൃതലബ്ധിക്കായി സാഗരം കടയുന്ന ഉദ്യമത്തിൽ ഏർപ്പെട്ടു. ആ സമയം മന്ദരാചലത്തെ കടകോലായി ഉപയോഗിച്ചു. ഭഗവത് അവതാരമായ കുർമ്മത്തിന്റെ പുറന്തോട് സാഗരത്തിൽ മന്ദരപർവ്വതത്തിനെ വഹിക്കുന്ന ആധാര കീലമായി തീർന്നു. അപ്പൊ ഇവിടെ എന്താണ് ശരിക്കും അത് അറിയുണ്ടാവും അല്ലെ എല്ലാവർക്കും. എന്താണ്ടായത്? ഈ ദേവന്മാർക്ക് ഒരു ശാപം കിട്ടി. എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ ആ നിത്യ യൗവനം പോയി കഴിഞ്ഞിട്ട് അവര് വൃദ്ധന്മാരായി തീരും എന്നുള്ള മാറി. അപ്പൊ എന്തുണ്ടാവും എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്താണ്, എത്രയോ വർഷം അവരൊക്കെ നിത്യ യൗവനമുള്ള ആൾക്കാരാണല്ലേ ദേവന്മാരെന്ന് പറയപ്പോഴും. ഒരു 20 വയസ്സ് 21 വയസ്സ് എന്നുള്ള ലെവലാണ് നമുക്ക് ദേവന്മാരെയൊക്കെ കാണാൻ പറ്റുക, ഏത് ദേവന്മാരെയും അല്ലെ. ഭഗവാൻ എപ്പോഴെങ്കിലും വയസ്സായിട്ട് നമ്മൾ കണ്ടുണ്ടോ? കൃഷ്ണന് ഇല്ല അല്ലെ. അതുപോലെ തന്നെയാണ് ദേവന്മാർ നിത്യ യൗവനത്തിലാണ് എപ്പോഴും കാണുക. അപ്പോ അവര് വളരെയധികം സങ്കടപ്പെട്ടു. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിച്ചു. പറഞ്ഞു, ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളെ പൂർവ്വസ്ഥിതിയിലാക്കണം, എന്തെങ്കിലും ഒരു അനുഗ്രഹം തരണം എന്ന്. അപ്പൊ ഭഗവാൻ അതിന് കൊടുക്കുന്ന ഉപായാണ് എന്തെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, പാലാഴി പോയിട്ട് മന്ദരപർവ്വതത്തിനെ വെച്ചുകൊണ്ട് ആ പാലാഴിയെ കടഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അമൃത് കിട്ടും. ആ അമൃത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിത്യയൗവനം തിരിച്ചു കിട്ടും എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കടയണമെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ, ദേവന്മാർക്ക് തന്നെ പറ്റില്ല, അത്രയും വലിയൊരു സമുദ്രമാണ് അല്ലെ. അപ്പൊ ഭഗവാനോട് ചോദിക്കും, അതിനെന്താ ചെയ്യാൻ, ഞങ്ങളെ കൊണ്ട് തന്നെ പറ്റില്ല എന്ന് പറയുമ്പോൾ പറയും, നിങ്ങൾ അസുരന്മാരുടെ സഹായം എടുത്തോളൂ, പകുതി അവർക്ക് കൊടുക്കാന്ന് പ്രോമിസ് ചെയ്താൽ മതി എന്ന് പറയും. ശരി എന്ന് പറഞ്ഞിട്ട് ഇവർ അസുരന്മാരെ സമീപിക്കുകയാണ്. അവർ സമ്മതിക്കും. വേഗം അമൃതം എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെംപ്റ്റേഷൻ ആണല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് മന്ദരപർവ്വതത്തിനെ എന്നിട്ട് പറഞ്ഞു, അപ്പൊ ഇതിനെ ശരിയാണ്, ഇപ്പൊ നമ്മൾ മന്ദരപർവ്വതത്തിന് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ഇനി ഒരു കയറ് വേണ്ടേ അതിനെ കടയാനായിട്ട്. അപ്പോഴാണ് ഭഗവാൻ കൊടുക്കുന്ന സൊല്യൂഷൻ എന്താണ്, വാസുകി എന്ന് പറയുന്ന സർപ്പത്തെ നിങ്ങൾ ആ ഒരു കയറായിട്ട് എടുത്തോളൂ. എന്നിട്ട് രണ്ട് സൈഡിലും ഓരോ സൈഡിലും ഓരോരുത്തരും നിന്നാൽ മതി. ഒരു സൈഡിൽ ദേവന്മാരും ഒരു സൈഡില് അസുരന്മാരും നിന്നാൽ മതി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അസുരന്മാരെ വിളിച്ചിട്ട് ഭഗവാൻ എന്ത് വിചാരിച്ചു, ആദ്യം തന്നെ തല്ലൂട്ടം വേണ്ട, ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ,
അവൻ ഈ ടെൻഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അസുരന്മാരെ വിളിച്ച് കഴിഞ്ഞിട്ട് പറയും, നിങ്ങൾ വാലിന്റെ ഭാഗത്ത് നിന്നോളൂ, ദേവന്മാര് തലയുടെ ഭാഗത്ത് നിന്നോട്ടെ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ വരണ്ട, എപ്പോഴും അസുരന്മാരും ദേവന്മാരും കണ്ട എപ്പോഴും വഴക്കാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ശരിയെന്ന് പറഞ്ഞിട്ട് തുടങ്ങി കഴിയുമ്പോഴാണ് അത് അത്ര എളുപ്പമുള്ള കാര്യമില്ല ഈ മന്ദരപർവ്വതം വെച്ച് കഴിഞ്ഞിട്ട് ഈ പാഴി കടയുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. കാരണം എന്താണ്, വഴിക്ക് പോവുകയാണ് ഈ പർവ്വതം അതിന്റെ വെള്ളത്തിന്റെ ഉള്ളിലേക്ക്. കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ വാസുകി മാത്രമേ ഉള്ളൂ, പർവ്വതമില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? അപ്പൊ എന്നിട്ട് ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയും, ശരി അതിനും ഞാൻ സൊല്യൂഷൻ തരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ ഒരു ക്ഷമ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ കൂർമ്മമായിട്ട് വരികയാണ്. എന്തിന്? മന്ദരപർവ്വതത്തിന്റെ താഴെ അതിന്റെ മേലെ പുറന്തോടില്. അപ്പൊ കൂർമ്മത്തിന്റെ മേലെയാണ് ഈ മന്ദരപർവ്വതത്തിന് വെച്ച് കഴിഞ്ഞ് വാസുകി ചിറ്റിയിട്ട് ഇവര് കടയാൻ തുടങ്ങുമ്പോഴാണ് എന്താണ്, രണ്ടു കൂട്ടരും നിർത്തും ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും. അപ്പൊ എന്താ കാരണം എന്നുണ്ടെങ്കിൽ അസുരന്മാർ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് വാല് പിടിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ എന്താ അത്ര തരം താഴ്ന്ന ആൾക്കാരാണോ? എന്താണ് ദേവന്മാർക്ക് തലയും ഞങ്ങൾക്ക് വാലും തരുന്നത്? വാലും ഞങ്ങളെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്നിട്ട് അവര് വിടും. ദേവന്മാർ എന്തുകൊണ്ടാണ് വിടുന്നത്? അവർക്ക് മനസ്സിലായി ഈ തലഭാഗത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം ആ പാമ്പിന്റെ വായിൽ നിന്ന് വരുന്ന വിഷക്കാറ്റ് മുഴുവൻ അനുഭവിക്കുന്നത് അവരാണ്. പക്ഷെ ഇത് അവർക്ക് മനസ്സിലാവുന്നില്ല. അവരെ തരം താഴ്ത്തുകയാണെന്നാണ്. ശരിക്കും ഭഗവാൻ ഏറ്റവും ആദ്യം അനുഗ്രഹമാണ് കൊടുത്തത് അസുരന്മാർക്ക്. അത് കഴിഞ്ഞിട്ട് പറയും, ശരി എന്നാ അവർ തല പിടിച്ചോട്ടെ, നിങ്ങൾ വാല് പിടിച്ചോളൂ എന്ന് പറയും അസുരന്മാരുടെ ഇഷ്ടത്തിന്. ഇവിടെ വരുമ്പോഴാണ് അസുരന്മാർക്ക് പിക്ചർ മനസ്സിലാവണ, അത് അത്ര എളുപ്പമല്ല, നമ്മൾക്കാണ് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാവും. പക്ഷെ അങ്ങനെ കടഞ്ഞാണ് എന്ത് വരുന്നത്, പല കാര്യങ്ങളും വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഏറ്റവും ആദ്യം എന്താ പറയുന്നത്, കാളകൂട വിഷയം വരുമ്പോ എന്താ ചെയ്തത്? ഭഗവാൻ തന്നെ ശിവദേവൻ വരെയാണ്, വേറൊരാളും അത് സ്വീകരിക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാത്തിനും ആൾക്കാരുണ്ടായി. ഉച്ചസ്രവസ് വന്നു കഴിഞ്ഞപ്പോ ആരാണ്? ഇന്ദ്രനാണ്. അതുപോലെ മഹാബലിയാണ് അത് സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി വന്നപ്പോ ഭഗവാന്റെ അടുത്ത് വന്നു അല്ലെ. അതിന് ഓരോന്നായിട്ട് വന്നു. ഐരാവതം ഇന്ദ്രദേവന്റെ ഇതായിട്ട് പോയി അങ്ങനെ. പക്ഷെ ഈ കാളകൂടം വന്നു കഴിഞ്ഞപ്പോ അത് ആർക്കും വേണ്ട. പക്ഷെ അത് നിലത്തിട്ടി കഴിഞ്ഞാൽ ഈ ഭൂമി മുഴുവൻ നശിക്കും എന്നാണ് ഉള്ള അവസ്ഥ വന്നു കഴിഞ്ഞപ്പോ ആരാണ്? കാരുണ്യവാനായിട്ടുള്ള ശിവദേവനാണ് വന്നു കഴിഞ്ഞിട്ട് കാളകൂടത്തിനെ തന്റെ തപസ് കൊണ്ട് തൊണ്ടയിൽ നിർത്തി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളുടെ കഥകളിൽ ശിവരാത്രിയിൽ പാർവതി വന്ന് കഴുത്ത് പിടിച്ചു എന്നൊക്കെയാണ്. അത് ശാസ്ത്രങ്ങളിൽ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ശരിക്കും ഭഗവാൻ തന്റെ തപശക്തി കൊണ്ട് കഴുത്തിൽ നിർത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അപ്പൊ അങ്ങനെയാണ് കൂർമ്മ അവതാരം വരുന്നത്. പിന്നത്തെ കഥകളൊക്കെ നമ്മൾ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കഥകളല്ലേ. മോഹിനി വന്നതും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ മന്ദര ജലത്തെ കടകോല കൈ ഉപയോഗിച്ച് ഭഗവത് അവതാരമായ കൂർമ്മത്തിന്റെ പുറന്തോടെ സാഗരത്തിൽ മന്ദര പർവ്വത വഹിക്കുന്ന ആധാരകീലമായി തീർന്നു. ശ്ലോകം 17. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച. അനന്തരം മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ധന്വന്തരി എന്ന നാമധേയനായ ഭഗവത് അവതാരം ദ്വാദശമം ശ്രേണിയിലെ 12-ാമത്തെ, ത്രയോദശമം ശ്രേണിയിലെ 13-ാമത്തെ, ഏവ നിശ്ചയമായും ച അപായയത് പാനം ചെയ്യാൻ നൽകി സുരൻ ദേവന്മാർ അന്യാൻ മറ്റുള്ളവർ മോഹിന്യ വശ്യ മനോഹരിതയാൽ മോഹയൻ പ്രലോഭിപ്പിക്കുന്ന സ്ത്രീ രൂപത്തിൽ. പിന്നെ അടുത്തത് മോഹിനി രൂപമാണ് കേട്ടോ പറയണത്. സോറി, ഒരു മിനിറ്റ്. വിവർത്തനം. 12-ാം അവതാരത്തിൽ ഭഗവാൻ ധന്വന്തരിയായി പ്രത്യക്ഷപ്പെട്ടു. 13-ാം അവതാരത്തിൽ ഒരു സ്ത്രീയുടെ വശ്യ മനോഹാരിതയാൽ അവിടുന്ന് നാസ്തികരെ പ്രലോഭിപ്പിക്കുകയും അമൃത ദേവന്മാർക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. അപ്പൊ അതിനു മുമ്പ് ഏറ്റവും ആദ്യം ധന്വന്തരിയാണ് വരുന്നത്. അത് ഭഗവാന്റെ മെഡിസിൻ എന്നുള്ള ലെവലിലാണ് പറയുക. അവ ധന്വന്തരിയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് എന്തുണ്ടായി? നമ്മൾക്ക് അമൃതം വന്നു. ഓക്കെ, അമൃതം വന്ന് അത് ഉടനെ തന്നെ എന്ത് ചെയ്തു? അസുരന്മാര് അത് തട്ടിപ്പറിച്ചു അത് എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് നമ്മൾക്ക് മദ്യം വരുന്നുണ്ട്. മദ്യം വരുന്ന സമയത്തും അത് അസുരന്മാരാണ് എടുത്തത്. അത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ അവര് എടുത്തു. അപ്പൊ ദേവന്മാരൊന്നും മിണ്ടിയില്ല, അവർക്ക് മദ്യത്തിനോട് അത്രയും ആകർഷണം ഇല്ലാത്തത് കൊണ്ട്. എന്നാൽ അമൃതം വന്നു കഴിഞ്ഞപ്പോഴേ എന്തായി? അത് അസുരന്മാരുടെ കയ്യിലായി. അപ്പോഴാണ് ദേവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇത് കടയാൻ തുടങ്ങിയത്. എല്ലാം പകുതി എടുക്കുന്നുള്ള കണ്ടീഷനിലൊക്കെയാണ്. പക്ഷെ എന്ത് ചെയ്തു? അത് കണ്ട ഉടനെ അസുരന്മാര് ചാടി പിടിച്ചു. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ വീണ്ടും ദേവന്മാരെന്താ ചെയ്യുക? ഭഗവാന്റെ അടുത്ത് വന്നു, എന്തെങ്കിലും സൊല്യൂഷൻ തരണം എന്നും പറഞ്ഞ്. അപ്പോഴാണ് ഭഗവാൻ എന്തായിട്ട് വന്നത്? വശ്യ മനോഹാരിതയാൽ ഈ അസുരന്മാരെ മോഹിപ്പിക്കുന്ന മോഹിനി മൂർത്തിയായിട്ട് വരുമ്പോ, മോഹിനി മൂർത്തി വന്നു കഴിഞ്ഞിട്ട് കാണുമ്പോ എന്താണ്? ഇവര്
ഇത് പങ്കുവെക്കാൻ തുടങ്ങുകയാണ്. ആ ദേവന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് അസുരന്മാർ തന്നെ. അപ്പൊ മോഹിനി മൂർത്തിയെ കണ്ടു കഴിഞ്ഞതോട് കൂടിയിട്ട് അവരും ഇതെല്ലാം മറന്നു, അമൃതമെല്ലാം മറന്ന് അവരുടെ മനോഹാരിതയിൽ മുഴുകിപ്പോയി. എന്നിട്ട് ഓരോരുത്തരും അവരെ എന്റെ അടുത്ത് വരണം എന്നുള്ള ആകാംക്ഷയിൽ ഇരിക്കുന്നു. അപ്പം മോഹിനി മൂർത്തി പറയാണ്, ഞാൻ അവർക്ക് എല്ലാവരും കണ്ണടച്ചിരിക്കുക, ഞാൻ എല്ലാവർക്കും ഇത് അമൃതം തരും എന്ന് പറയും. അപ്പൊ ആദ്യം അവർ ചെയ്ത തെറ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പകുതി എന്ന് പറഞ്ഞാൽ അവർ പകുതിയായിട്ട് എടുക്കേണ്ടതാണ് അല്ലെ. പക്ഷെ ആദ്യം അവർ എന്താ ചെയ്തത്? അവർ തട്ടിയെടുക്കുകയാണ് ചെയ്തത്, അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയാണ് അസുരന്മാർ ചെയ്യുന്ന തെറ്റ് എന്നുള്ളത് ഇവിടെ വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് കണ്ണടച്ചിരിക്കുമ്പോൾ ആദ്യമേ ആർക്കാണ് കൊടുക്കുന്നത്? ദേവന്മാർക്കാണ് കൊടുക്കുന്നത്, മോഹിനി ദേവി. അപ്പൊ ഈ അസുരന്മാരുടെ ഇടയിൽ ഇരുന്നിട്ട് ചിലവർ കണ്ണ് തുറന്നു നോക്കി. അപ്പൊ അവർക്ക് മനസ്സിലായി ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ട്, എന്തോ ശരിയല്ല നടക്കുന്നത്, ആദ്യം ദേവന്മാർക്കാണ് പോണത് എന്ന് മനസ്സിലായ ഉടനെ അതിൽ ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ദേവന്റെ രൂപം എടുത്തുകൊണ്ട് ദേവന്മാരുടെ ഇതിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ സൂര്യ ചന്ദ്രന്മാരാണ് വാണിംഗ് കൊടുക്കുന്നത്, ഇയാൾ അസുരനാണ്, ദേവനല്ല എന്ന് പറയുമ്പോഴേക്കും ഭഗവാൻ ചക്രം കൊണ്ട് തല ഇറക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ രാഹു കേതുക്കൾ, അത് നമ്മൾ ഗ്രഹണം അങ്ങനെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സൂര്യനോടും ചന്ദ്രനോടും ഭയങ്കര ദേഷ്യമാണ് അത്ര ഈ രാഹു കേതു എന്ന് പറഞ്ഞാൽ ആ അസുര ഇതിനാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിനിങ്ങനെ വിഴുങ്ങുന്ന മാറി എന്നല്ലേ നമ്മൾ പറയുക. അപ്പൊ അങ്ങനത്തെ ഒരു സങ്കല്പം, അങ്ങനെ ആ ഗ്രഹണത്തിന്റെ സങ്കല്പം വന്നത് ഇതിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ദേവന്മാർക്ക് കിട്ടിയത് അമൃതം. ചതുർദശം നാരസിംഹം ബിഭ്രദൈത്യേന്ദ്രമൂർജിതം ദദാര കരജൈരൂരാം വേരകാം കടകൃത്യത. ചതുർദശം ശ്രേണിയിൽ 14ാമത്തെ നാരസിംഹം അർദ്ധനരനും അർദ്ധകേസരിയുമായ ഭഗവത് അവതാരം. ബിഭ്രത് ആവിർഭവിച്ചു. ദൈത്യ ഇന്ദ്രം നാസികരുടെ രാജാവ്. ഊർജ്ജം ദൃഢഗാത്രമായ ദദാര രണ്ടായി പിളർന്നു. കരജൈ നഖങ്ങളാൽ ഊരവും മടിത്തട്ടിൽ ഏരകാം ചൂരൽ കടകൃത് തച്ചൻ യഥാസമാനമായി വിവർത്തനം. 14ാം അവതാരത്തിൽ ഭഗവാൻ നരസിംഹമായി ആവിർഭവിച്ച് നാസ്തികനായ ഹിരണ്യകശിപുവിന്റെ സുദൃഢമായ ശരീരത്തെ ഒരു തച്ചൻ ചൂരൽ പിളർക്കുന്നത് പോലെ അവിടുത്തെ നഖങ്ങളാൽ രണ്ടായി പിളർന്നു. അപ്പൊ ഇവിടെ എന്ന് പറയുന്ന നരസിംഹാവതാരാണ്. പ്രഹ്ലാദന്റെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു ആണ് അല്ലെ. അപ്പോ ഹിരണ്യകശിപുവിന്റെ കഥയിൽ എന്താണെന്നുണ്ടെങ്കിൽ ഹിരണ്യകശിപു രാജാവായിരുന്നു. അദ്ദേഹത്തിന് വിഷ്ണുവിനോട് ഭയങ്കര വെറുപ്പാണ്, കൃഷ്ണനോട്. എന്താ കാരണം? തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ വരാഹരൂപത്തിൽ വന്ന് വധിച്ചത് ഭഗവാനാണ്. അപ്പോൾ ഒരേ ഒരു ശത്രു ഭഗവാനാണ്. ഭഗവാനെ എങ്ങനെയും തോൽപ്പിക്കണം, നശിപ്പിക്കണം എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഹിരണ്യകശിപുവിന്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ബ്രഹ്മാവിനെ തപസ് ചെയ്തുകൊണ്ട് അനുഗ്രഹം വാങ്ങുന്നത്. തന്നെ എങ്ങനെയാണ് രാവും പകലും കൊല്ലാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു വരം വാങ്ങിയിട്ട് എന്താ പറയുന്നത്, താനാണ് ദൈവം, എല്ലാവരും ആ രാജ്യത്തിലുള്ള എല്ലാവരും എന്ത് മന്ത്രമാണ് ജപിക്കേണ്ടത്? ഹിരണ്യകശിപു എന്നുള്ള മന്ത്രം മാത്രം ജപിക്കണം, ഒരിക്കലും നാരായണ എന്നുള്ള ശബ്ദം വരാൻ പാടില്ല എന്നുള്ളതാണ് റൂള് വെക്കുന്നത്. എന്നാൽ എന്താണ്, ഇങ്ങനെ തപസ്സിന് ഹിരണ്യകശിപു പോയ സമയത്താണ് പ്രഹ്ലാദന്റെ അമ്മ കയാതു ഗർഭിണിയായിരുന്നത്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യുന്നു? അപ്പൊ ദേവന്മാരെ എന്ത് തീരുമാനിക്കും? എന്താണ്, ഇത്രയും ദുഷ്ടനായിട്ടുള്ള ഒരു അസുരന്റെ മകനും ഇനി ജനിക്കേണ്ട, ആ കുട്ടി പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ തന്നെ ആ സ്ത്രീയെ നമ്മൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടി ജനിക്കില്ലല്ലോ എന്നുള്ള ഒരു ഐഡിയ എടുത്ത് അവർ തട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ നാരദർ അവിടെ വരികയാണ്. അപ്പൊ നാരദർ അവർ വന്നിട്ട് പറയും, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, പ്രഹ്ലാദൻ എന്ന് പറയും, ഇത് കയാതുവിന്റെ ഉള്ളിലുള്ളത് പ്രഹ്ലാദനാണ്, അതീവ ശുദ്ധഭക്തനായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഒരിക്കലും അത്തരം ഒരു തെറ്റ് നിങ്ങൾ ചെയ്യാൻ പാടില്ല, അത്രയും എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ദേവന്മാരെ പറഞ്ഞയച്ചുകൊണ്ട് അവരെ ആശ്രമത്തിൽ വെക്കുകയാണ് നാരദര്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇനി വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാവാലോ. അപ്പൊ കയാതുവിനും അതൊരു സുരക്ഷിത സ്ഥാനമായിട്ട് തോന്നിയിട്ട് നാരദന്റെ ആശ്രമത്തിലാണ് ഇവര് തപസ് കഴിയുന്നവരെ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ 1000 കൊല്ലം എന്നാണ് പറയുന്നത്. അപ്പോ അത്രയും സമയം ആരാണ്? നാരദർ വന്നു കഴിഞ്ഞിട്ട് ഈ ഭാഗവതം മുഴുവൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു ശുദ്ധ ഭക്തനായിട്ടാണ് പ്രഹ്ലാദൻ ജനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിരണ്യകശിപുവിന്റെ ഏത് പ്രലോഭനങ്ങളിലും പ്രഹ്ലാദൻ വീഴുന്നില്ല. അപ്പോൾ ഒരുപാട് തവണ പ്രഹ്ലാദനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. വിഷസർപ്പം മൂലം മലയിൽ നിന്ന് വലിച്ചെറിഞ്ഞുകൊണ്ട് തന്റെ സഹോദരിയായിട്ടുള്ള ഹോളിക എന്ന് പറഞ്ഞിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ സഹോദരിക്ക് വന്നു കഴിഞ്ഞിട്ട് വരം കിട്ടിയിട്ടുണ്ട്, എന്താണ്, അഗ്നിയിൽ പൊള്ളില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഹോളികയുടെ മടിയിൽ പ്രഹ്ലാദനെ വെച്ചിട്ട് തീയിലിരുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പക്ഷേ ഹോളികയാണ് തീപ്പൊള്ളലായിട്ട് മരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, എന്ത് വരം നമ്മൾ നേടിക്കഴിഞ്ഞാലും മറ്റേത് ദേവന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാലും അതിനെ മറികടക്കാൻ ആർക്ക് കഴിയും? ഭഗവാന് കഴിയും.
ഭഗവാന് ഏത് വരത്തിനെ ഇല്ലാതാക്കാൻ കഴിയും, ഏത് ശാപങ്ങളെയും ഇല്ലാതാക്കാനും കഴിയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പൂർണ്ണമായ ശരണാഗതി വേണ്ടത് ആരുടെ അടുത്താണ്? ഭഗവാന്റെ അടുത്താണ്. അപ്പൊ പ്രഹ്ലാദൻ ഒന്നും ചെയ്യുന്നില്ല അല്ലെ? അപ്പൊ എത്ര ദ്രോഹിച്ചു കഴിഞ്ഞിട്ടും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും മതയാനയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടും പ്രഹ്ലാദന് എന്തെങ്കിലും പറ്റൂ? ഇല്ല. അവസാനം നിന്റെ ഭഗവാൻ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഈ പില്ലറിൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ അതിന്റെ ഉള്ളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് തന്റെ ഭക്തന്റെ വാക്കുകൾക്ക് ഒരു പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. എന്റെ ഭക്തൻ പറഞ്ഞു ഈ പില്ലറിന്റെ ഉള്ളിൽ ഞാനുണ്ട് എന്ന്, അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് വരും എന്ന് ആ വാക്ക് പാലിച്ചുകൊണ്ട്, ആ എല്ലാ നിബന്ധനകളെയും തെറ്റിച്ചുകൊണ്ട് അർദ്ധ എന്താ പറയാ മനുഷ്യരൂപത്തില് നരസിംഹമായിട്ട് വന്നുകൊണ്ടാണ് ഹിരണ്യകശിപുവിനെ കൊല്ലുന്നത് അല്ലെ? അതും തന്റെ നഖങ്ങൾ കൊണ്ടാണ്. ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നഖങ്ങൾ കൊണ്ടാണ്. അതുപോലെ സന്ധ്യാസമയത്താണ്, എന്താണ്, രാവും പകലും അല്ലാതെ. അപ്പോ അത്രയും എന്താണ് മഹത്തരമാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. ഹിരണ്യകശിപുവിനെ കൊല്ലാനല്ല ഭഗവാൻ വന്നത്, തന്റെ ഭക്തന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, തന്റെ ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, തന്റെ ഭക്തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. അതോ എന്നിട്ടും പ്രഹ്ലാദൻ എന്താ പറയുന്നത്? എനിക്ക് ഒന്നും ആവശ്യമില്ല, അങ്ങയുടെ പാദ കമലങ്ങൾ മാത്രം മതി എന്നാണ് പറയുന്നത് അല്ലെ? അപ്പോഴും അത് കഴിഞ്ഞിട്ട് വേണ്ട, നീ എന്തെങ്കിലും ചോദിക്കണം എന്ന് പറയുമ്പോൾ എന്താണ് ചോദിക്കുന്നത്? എന്റെ അച്ഛൻ അനുഗ്രഹം കൊടുക്കണം. അപ്പൊ ആ പ്രഹ്ലാദന്റെ മനസ്സാലോചിച്ചു നോക്കൂ. ജനിച്ചപ്പോ മുതൽ കൊല്ലാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, എന്നിട്ടും ഒരു വിദ്വേഷം വന്നിട്ടുണ്ടോ? അതാണ് ഒരു ശുദ്ധഭക്തന്റെ കാര്യം എന്ന് പറയുന്നത്. ശുദ്ധഭക്തർ എല്ലാവരിലും ആ ഭഗവാന്റെ സാന്നിധ്യമാണ് അറിയുന്നത്. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? നിന്റെ അച്ഛൻ മാത്രമല്ല, ഒരു 21 തലമുറ ഒരു ശുദ്ധഭക്തനായി തീർന്നു കഴിഞ്ഞാല്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ 21 തലമുറയ്ക്ക് മോക്ഷം എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സമ്പത്ത്, അല്ലെങ്കിൽ അവരെ ഏറ്റവും നല്ല പൊസിഷനിൽ എത്തിക്കണം, ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, ഏറ്റവും നല്ല സുഖസൗകര്യങ്ങൾ കൊടുക്കണം എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. എന്താണ് അവർക്ക് നമ്മൾക്ക് യഥാർത്ഥത്തിൽ ചെയ്യാൻ പറ്റുന്നത്? നമ്മളുടെ ഭക്തി കൊണ്ട്, നമ്മളുടെ നാമജപം കൊണ്ട് നമ്മൾ സ്വയം ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ മാതാജി, കൃഷ്ണ. ഞങ്ങളുടെ ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. എന്നെ ഹോസ്റ്റ് ആക്കിയിട്ട് ലീവ് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആക്കിയിട്ട് ലീവ് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ കി ജയ്, പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.